പലരും യൂട്യൂബ് ചാനലിൻ്റെ പേര് വരെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. എ ഡേ വിത്ത് സ്രാക്കാടിയൻ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃത്യം 2 മാസത്തോളമായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തറിയാവുന്നവർക്കറിയാം എന്തായിരുന്നു ആ തിരക്കെന്ന്. വീടിൻ്റെ കയറിത്താമസമായിരുന്നു, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഫെബ്രുവരി 7-ാം തീയതി ആയിരുന്നു. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. പല അടുത്ത കൂട്ടുകാരെയും വിളിക്കാൻ പറ്റിയില്ല, കാരണം അറിയാലോ കോവിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചുരുക്കിയാണ് നടത്തിയത്. എന്നിട്ടും ഒരുപാട് ആളായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ, ഇതുവരെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ തുടർന്നും നേരത്തെ പോലെ തന്നെ ഭംഗിയായിട്ട് യൂട്യൂബ് ചാനൽ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഈ കയറി താമസത്തിനൊക്കെ മുന്നേ ഏകദേശം ഒരു 2 മാസം മുന്നേ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബെഡ് ബാത്ത് ഉണ്ടാക്കുന്നതായിരുന്നു വീഡിയോ. ബെഡ് ബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. നമ്മൾ ഫോട്ടോഗ്രാഫി വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. എന്താ സംഭവം എന്ന് വെച്ചാൽ, വേനൽക്കാലം ആകുമ്പോൾ നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെയുള്ള ശുദ്ധജല തടാകങ്ങൾ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കുളങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വറ്റി വരണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വരണ്ട് പോകും, ചാൻസ് ഉണ്ടെന്നല്ല, ഈ വെയിൽ അങ്ങനത്തെ വെയിലാണ്, വരണ്ട് പോകും. അപ്പോൾ അതിൽ നിന്ന് മാത്രം വെള്ളം കുടിച്ച് ജീവിക്കുന്ന കുറേ ജീവികളുണ്ട്. അവർക്കൊക്കെ, പക്ഷികളാണ് കൂടുതലും, അവർക്കൊക്കെ വേണ്ടിയിട്ട് വെള്ളം നമ്മൾ ഒരു ചട്ടിയിൽ വീടിൻ്റെ മേളിലോ അല്ലെങ്കിൽ വല്ല മരത്തിൽ കെട്ടിത്തൂക്കിയൊക്കെ ചെയ്യണം. അതൊന്നും നമ്മുടെ ഉത്തരവാദിത്തമല്ല, നമ്മുടെ ബാധ്യതയാണ്. കാരണം ഒരു ജീവൻ, ഒരു മനുഷ്യനല്ലാത്ത മറ്റൊരു ജീവൻ ഇതുപോലെ വെള്ളം കിട്ടാതെ റോട്ടിലോ മറ്റോ കിടന്ന് മരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം മനുഷ്യന് മാത്രമാണ്. നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ വീട്ടിലെ വെള്ളം, കുടിവെള്ളം വാട്ടർ അതോറിറ്റി എത്തിച്ചു തരുന്നുണ്ട്. അവർക്കൊന്നും എന്തായാലും അങ്ങനെയില്ല, നമ്മൾ കൊടുത്താൽ മാത്രമേ അവർക്ക് കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാരും അങ്ങനെ വെച്ച് കൊടുക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചട്ടിയിൽ വെള്ളം വീടിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിന്ന് ഇത്തിരി വലിയ ടൈപ്പ് ഒരു ബെഡ് ബാത്താണ് ഉണ്ടാക്കുന്നത്. ഈ പുറകെ കാണുന്നുണ്ടല്ലോ ആ വെച്ചിരിക്കുന്ന ബെഡ് ബാത്ത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അത് ഏകദേശം ഒരു 1 മീറ്ററോളം വൃത്തത്തിലുള്ള 1 മീറ്ററോളം വ്യാസം ഉണ്ട് അതിന്. അത്രത്തോളം വലിയൊരു ബെഡ് ബാത്ത് ഉണ്ടാക്കാണ്. കാരണം നമുക്കിവിടെ ചെറുതുണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, കൂടുതലും കാക്കകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്കും കൂടി കുളിക്കാനും കുടിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു വലിയ ബെഡ് ബാത്ത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. അത് ഉണ്ടാക്കാനായിട്ട് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ അടുത്ത വീട്ടിലോ ഉപയോഗിക്കാത്ത DTH കണക്ഷൻ ഏതെങ്കിലും ഉണ്ടാകും. DTH എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റ സ്കൈ, എയർടെൽ, സൺ ഡയറക്റ്റ് പോലുള്ള ഡിഷുകളില്ലേ, അതിൻ്റെ കണക്ഷൻ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിഷ് മാത്രം ഇതുപോലെ അഴിച്ചെടുക്കുക. ഈ ഡിഷ് വെച്ചിട്ടാണ് നമ്മൾ ബെഡ് ബാത്ത് ഉണ്ടാക്കുന്നത്. ഈ ഡിഷ് വെച്ച് ഉണ്ടാക്കുന്നതിൻ്റെ കാരണം ഇതിനധികം കുഴി കുറവാണ്. അതായത് നമുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ ഈ പറഞ്ഞ പോലെ ഏകദേശം ഇവിടെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഒരു 8 ലിറ്ററോളം വെള്ളം നമുക്ക് ഇതിൽ ഇങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ പലർക്കും സംശയമുണ്ട്, ഈ ഹോൾ അടച്ചിട്ട് ഇതിൽ വെള്ളം വെച്ച് കൊടുത്താൽ പോരെയെന്ന്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വെച്ച് കൊടുത്താലുള്ള പ്രശ്നം, ഇത് പ്ലേറ്റാണ്. അപ്പോൾ പെട്ടെന്ന് ചൂടാവും. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാമല്ലോ, പ്ലേറ്റ് പഴുത്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പക്ഷികൾക്കൊന്നല്ല ഒരു ജീവികൾക്കും അതിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാവും. അപ്പോൾ അതാണ് നമ്മൾ ഇതൊരു ഫ്രെയിമായിട്ട് വെച്ച് ഇതിൽ സിമെൻ്റ് ഇട്ടാണ് ബെഡ് ബാത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോയിലേക്ക് പോവാം. നമ്മൾ എംസാൻഡും സിമെൻറ്റും ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3:1 ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു 3 കിലോ മണലിടുകയാണെന്നുണ്ടെങ്കിൽ 1 കിലോ സിമെൻറ്റ്, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇടേണ്ടത്. അങ്ങനെ ഇട്ടതിന് ശേഷം രണ്ടും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. സിമെൻറ്റും മണലും ഒട്ടും വേർതിരിഞ്ഞ് കിടക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വെള്ളം ചേർത്ത് നമ്മൾ വീടൊക്കെ തേക്കാൻ ഉപയോഗിക്കുന്ന രീതിയിലുള്ള പരിക്കൻ രൂപത്തിലാക്കുക. ഒരുപാട് ലൂസാക്കരുത്, ഏകദേശം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ആക്കുക.
അതിനുശേഷം നമുക്ക് കുറച്ച് ഗ്രൗട്ട് കലക്കിയെടുക്കണം. ഗ്രൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമെൻറ്റ് മാത്രം വെള്ളത്തിൽ കുഴമ്പ് രൂപത്തിൽ കലക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാത്ത ചവിട്ടിയോ അല്ലെങ്കിൽ കട്ടിയുള്ള ടൈപ്പ് തുണികൾ, ടർക്കി പോലെയുള്ള എന്തെങ്കിലും മുക്കി നനച്ചെടുക്കുക. കംപ്ലീറ്റ് ആ സിമെൻറ്റിൽ നനച്ചെടുക്കുക, ഗ്രൗട്ടിൽ നനച്ചെടുക്കുക. കുറച്ച് നേരം വെച്ചേക്കുക അങ്ങനെ. അപ്പോൾ നമ്മൾ നേരത്തെ നനച്ച് വെച്ചിരുന്ന ആ പഴയ ചവിട്ടി അതെടുത്തിട്ട് ആദ്യം ചെങ്കലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഇത് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു നാളെ ഇതേ സമയത്ത് ഒരു 24 മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. കാരണം സിമെൻറ്റ് സെറ്റാവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. നല്ല ഹെവി വെയിറ്റ് ആണ് കേട്ടോ. ഈ സ്ക്രൂ ഡ്രൈവർ എടുത്തത് ഇത് വിടിച്ചെടുക്കാനാണ് കേട്ടോ പെട്ടെന്ന്. അപ്പോൾ വിജയകരമായിട്ട് ഡിഷ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഡിഷിൻ്റെ കുറച്ച് പെയിൻറ്റിങ് കാര്യങ്ങൾ ഇതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ യാതൊരു പ്രശ്നവുമില്ല. ഇതിൻ്റെ മേളിൽ നമ്മൾ ആദ്യം ചവിട്ടിയിട്ടില്ലേ, അതിന് മുന്നേ ആയിട്ട്
പേപ്പർ ന്യൂസ് പേപ്പർ നനച്ച് വിരിച്ചിട്ടുണ്ടായിരുന്നു, അത് വിട്ടുപോയി. കുഴപ്പമില്ല, എന്നാലും പോന്നു. പ്ലേറ്റ് ആയതുകൊണ്ട് എന്തായാലും കോൺക്രീറ്റ് ഒട്ട് പിടിക്കില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പൊളിഞ്ഞു പോന്നു. ഇപ്പോൾ ഇതിൽ കുറേ ഹോള് വന്നിട്ടുണ്ട്. ഹോളല്ല, ആ സിമെൻറ്റ് പിടിക്കാത്ത കുറേ ഭാഗങ്ങളുണ്ട്. അങ്ങനെ വരാറുണ്ട് എപ്പോഴും. നമ്മൾ ഈ ചവിട്ടിയാണ്, നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ആ ചവിട്ടിയാണ് ഈ കാണുന്നത്. അതങ്ങനെ ഇട്ട് കൊടുക്കാണ്ടായ കാര്യം, ഇത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണുന്നത് കമ്പിയായിരിക്കും. ഇതിനധികം തിക്നെസ് ഇല്ലല്ലോ, വളരെ കുറവ് തിക്നെസ്സേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കമ്പി പുറത്തേക്ക് വരാതിരിക്കാനാണ് ആ ചവിട്ടി ആദ്യം ഇട്ട് കൊടുത്തത്. അപ്പോൾ നിലവിലിപ്പോൾ ആ ചവിട്ടിയാണ് കാണുന്നത്. ഇനി അത് കളയാനായിട്ട് അത് ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് സിമെൻറ്റ് കലക്കിയിട്ടുണ്ട്. ആ സിമെൻറ്റ് ഒന്നൊഴിച്ച് അത് നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ചാന്ത് തേച്ചതൊക്കെ കാണിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ മേളിലേക്ക് കയറിയപ്പോൾ നിറഞ്ഞ് കിടപ്പുണ്ട്. കാരണം ഇന്നലത്തെ മഴയിൽ മൊത്തം നിറഞ്ഞ്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇതിൻ്റെ ഏകദേശം ഒരു 10 ലിറ്ററോളം വെള്ളം കൊള്ളും കേട്ടോ. ഞാൻ വേറെ ഉണ്ടാക്കിയായിരുന്നു. ഇതിൻ്റെ 10 ലിറ്ററോളം വെള്ളം കൊള്ളും. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാനിതിൻ്റെ മേളിൽ വെച്ചിരിക്കുന്നത് കടലാസൊക്കെ അടിയിൽ തിരികിയിട്ടാണ് ലെവൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ വല്ല നമ്മുടെ സാധാരണ ചെടിച്ചട്ടികളൊക്കെ ഇല്ലേ, ഇത്തിരി വലിയ ചെടിച്ചട്ടിയാണെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് കഴിഞ്ഞാൽ അനങ്ങാതിരുന്നോളൂ ഇത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമുക്ക് വീടിൻ്റെ മേളിലോ അല്ലെങ്കിൽ മുറ്റത്ത് മണ്ണാണെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് മണ്ണ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ പൂള് പോലെ വെറുതെ താമരയൊക്കെ നടന്ന കുളയില്ലേ, അതുപോലത്തെ ചെറിയ ഇത് സെറ്റ് ചെയ്ത് ഇതിൽ വെക്കാം. വേണേൽ പെയിൻറ്റും കൂടി അടിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി വൃത്തി ഉണ്ടാവും. പക്ഷെ അത് വീട്ടിൽ വെക്കണമെങ്കിൽ ചെയ്താൽ മതി. നമ്മൾ മേളിലൊക്കെ ആകുമ്പോൾ അധികം ഡെക്കറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് സംഭവം, ഇത്രേ ഉള്ളൂ. ഏകദേശം 10 ലിറ്ററോളം വെള്ളം കൊള്ളും. നിങ്ങൾക്കും ഉണ്ടാക്കി നോക്കാവുന്ന ഒരു സംഭവമാണിത്. എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. അല്ലാത്തവർ ചെറിയ ചട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുത്ത് കിളികൾക്ക് വെള്ളം കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഇസ്മി അജിത്, എ ഡേവിഡ് സാക്കാടിയൻ.